ഞാൻ പിണങ്ങിയതൊന്നുമല്ല, ഞാൻ എന്റെ നൈറ്റ് സ്കിൻ കെയർ റൂട്ടീൻ ചെയ്യാൻ. എന്റെ നൈറ്റ് റൂട്ടീന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഗുഡ് വൈബ്സിന്റെ ഉപ്തൻ ഫേസ് വാഷ്. ഞാൻ എന്റെ നൈറ്റ് റൂട്ടീൻ എപ്പോഴും കൺസിസ്റ്റന്റ് ആയിട്ട് കീപ്പ് ചെയ്യാൻ നോക്കും, എന്നാലാണ് പ്രോഡക്ട്സ് ഒക്കെ ബെറ്റർ ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യുള്ളൂ. ആൻഡ് നെക്സ്റ്റ് ആണ് മെയിൻ പാർട്ട്, ഗുഡ് വൈബ്സ് ഉപ്തൻ നൈറ്റ് ക്രീം. ഈ പ്രോഡക്റ്റ് സ്കിന്നിനെ വളരെ ഗ്ലോ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ടോമറിക്കും സാഫ്രോണും ആണ്. പിന്നെ ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാലോ ഉപ്തന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റെമഡിയാണ്. ഇത് ടാൻ ഒക്കെ റിമൂവ് ചെയ്ത് നമുക്ക് നല്ലൊരു അടിപൊളി ഗ്ലോ തരും. എന്റെ ഡാർക്ക് സ്പോട്സിന്റെ ഇന്റൻസിറ്റിയും ഈ പ്രോഡക്റ്റ് നന്നായിട്ട് റെഡ്യൂസ് ചെയ്യും. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് എണീക്കുമ്പോൾ നിങ്ങൾക്ക് ആ ബ്യൂട്ടിഫുൾ ഗ്ലോ കാണാൻ പറ്റും. പ്രോഡക്റ്റ് purple.com അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അല്ലെങ്കിൽ QR സ്കാൻ ചെയ്യാം. അപ്പോൾ ബൈ.